അതുകൊണ്ട് രാമായണം സാഹിത്യമാണെന്ന് നമ്മൾ ഇപ്പോൾ പറയുന്നത് എഴുതപ്പെട്ട കാലത്ത് അതെന്തായിരുന്നോ എന്ന അർത്ഥത്തിലല്ല. എഴുതപ്പെട്ട കാലത്ത് അതിൻ്റെ ധർമ്മത്തിൽ നിന്ന് രാമായണത്തെ ഇന്ന് മനസ്സിലാക്കാൻ സാഹിതീയമായ ഒരു മണ്ഡലം രൂപപ്പെട്ടിട്ടുണ്ട്. ഇത് മനസ്സിലാകാതെ വരുന്നത് വലിയൊരു പ്രശ്നമാണ്. എഴുതപ്പെട്ട കാലത്തിൻ്റെ അർത്ഥപരിസരത്ത് തന്നെയാണ് ഈ കൃതി പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പി കെ ബാലകൃഷ്ണൻ മഹാഭാരതത്തെക്കുറിച്ച് എഴുതുമ്പോൾ അദ്ദേഹം എഴുതുന്നൊരു വാക്യമുണ്ട്, ഡെസ്റ്റേഴ്സ്കിയുടെ നോവലുകൾ എന്ന പോലെ സമകാലികമായി വായിക്കാവുന്ന സാഹിത്യമാണ് മഹാഭാരതം എന്ന് ബാലകൃഷ്ണൻ അദ്ദേഹത്തിൻ്റെ മഹാഭാരത പഠനങ്ങളിൽ എഴുതുന്നുണ്ട്. ഇത് ആ കാലത്തുണ്ടായിരുന്നു എന്നുള്ള അർത്ഥത്തിലല്ല, അന്ന് ആയ അത് സാഹിത്യമാണോ എന്ന ചോദ്യമല്ല, മറിച്ച് ഈ പുതിയ വ്യവഹാരത്തിൽ ഇതിന് പുതിയൊരു അർത്ഥപരിസരവും അനുഭവ മൂല്യവും കൈവരുന്നു എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. മഹാഭാരതത്തിൽ അർജുനന് തോന്നിയിട്ടേ ഇല്ലാത്തൊരു പ്രശ്നം മഹാഭാരതത്തിൽ അർജുനനെ വായിച്ചപ്പോൾ കുട്ടികൃഷ്ണമാരാർക്ക് തോന്നിയത്, അതാണ് അർജുന വിഷാദം. അർജുന വിഷാദം വാസ്തവത്തിൽ മഹാഭാരതത്തിൽ അർജുനൻ ഇല്ലല്ലോ. കാരണം യുദ്ധം ചെയ്യുക എന്നുള്ളതോ ബന്ധുക്കളാവട്ടെ ആരുമാകട്ടെ അവരെ കൊല്ലുക എന്നുള്ളതോ ക്ഷത്രിയധർമ്മമാണ്. അതുകൊണ്ട് യുദ്ധത്തിൽ ഒരാളെ കൊന്നല്ലോ എന്നതൊന്നും അർജുനൻ്റെ ഒരു ഖേദമല്ല. പക്ഷേ ദുശ്ശള തൻ്റെ ചെറുമകനുമായി വന്ന് എന്താ പറയുക, എൻ്റെ സഹോദരങ്ങളെ എൻ്റെ ഭർത്താവിനെ എൻ്റെ മകനെ നീ കൊന്നു, ഈ കുഞ്ഞിനെ കൊല്ലരുത് എന്ന് പറയുന്ന സന്ദർഭത്തിൽ താൻ നേടിയ എല്ലാ വിജയങ്ങളും നിഷ്പ്രഭമായിപ്പോയി എന്ന് അർജുനന് തോന്നുന്നത് വാസ്തവത്തിൽ അർജുനൻ്റെ തോന്നലല്ല, തൻ്റെ പ്രവൃത്തിയുടെ അധികാരം തനിക്ക് തന്നെയാണ് എന്ന് കരുതുന്ന ഒരു ആധുനിക വ്യക്തിബോധത്തിൽ നിന്നുകൊണ്ട് അർജുനനെ നോക്കുന്ന മാരാരുടെ പ്രതിസന്ധിയാണ്. അത് മഹാഭാരതത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, മഹാഭാരതത്തിൽ മാരാര് കണ്ടെടുക്കുന്നു. ഈ പുതിയ വ്യക്തി ഉണ്ടായി വരുന്നു. അങ്ങനെ വ്യക്തി ഉണ്ടായി വരികയും വ്യക്തിക്ക് മുകളിൽ ഏതാണ്ട് 16-17 നൂറ്റാണ്ടുകൾ വരെ സർവാധിപത്യം പുലർത്തിയിരുന്ന മതം, ദൈവം, ആചാര പാരമ്പര്യങ്ങൾ, ലളിതമായി പറഞ്ഞാൽ നിർവാഹകത്വം ഇല്ലാത്ത ഒരവസ്ഥയിൽ നിന്ന്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ പറ്റത്തിലൊരാൾ എന്നതിൽ നിന്ന് ഒറ്റയ്ക്കൊരാൾ എന്നതിലേക്ക് മനുഷ്യൻ മാറി വരികയും താൻ എഴുതുന്നതിൻ്റെ ഉടമാവകാശി താൻ തന്നെയാണ് എന്ന് വരികയും ചെയ്യുമ്പോൾ സെൽഫ് കോൺഷ്യസ് ഓതർഷിപ്പ് എന്ന് പറയുന്ന ഒന്ന് വരുന്നു. തൻ്റെ എഴുത്ത് എന്നതിനെക്കുറിച്ചുള്ള തൻ്റെ തന്നെ ആത്മബോധം വരികയും ഈ ആത്മബോധമാണ് സാഹിത്യത്തിൽ പുതിയ ഒരു രചനാകർത്തൃത്വത്തെ ഉയർത്തിക്കൊണ്ടുവന്നത് എന്ന് പൊതുവെ പറയാറുണ്ട്. അപ്പോഴാണ് ഈ എഴുത്തുകാർ എന്ന് പറയുന്ന, അതിനുമുമ്പും എഴുതുന്ന ആളുകളുണ്ട്, അവർ തന്നെയാണ് എഴുതുന്നത്, പക്ഷേ എഴുത്തിൻ്റെ ഉടമാവകാശം അവർ കൈയാളുന്നില്ല. ഇതേ ഘട്ടത്തിൽ സംഭവിച്ച മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചടിയുടെ വലിയ തോതിലുള്ള വ്യാപനം വരികയും ഈ എഴുത്ത് അക്കാലം വരെ ഭൂർജപത്രങ്ങളിലോ താളിയോലകളിലോ പാപ്പിറസ് ചുരുളുകളിലോ അല്ലെങ്കിൽ കളിമൺ ഫലകങ്ങളിലോ ഒക്കെ രേഖപ്പെടുത്തി വയ്ക്കപ്പെട്ടിരുന്ന എഴുത്തിന് പകരം കടലാസിൽ അച്ചടിക്കപ്പെടുകയും അച്ചടിയിലൂടെ 10,000-ക്കണക്കിനോ 100,000-ക്കണക്കിനോ ആയ മനുഷ്യരിലേക്ക് ഇതെത്തുകയും ചെയ്യുന്നു. അങ്ങനെ രണ്ട് മാറ്റങ്ങൾ ഒരേ സമയത്ത് വരുന്നു. അച്ചടി എന്ന സാങ്കേതിക വിദ്യയുടെ രംഗപ്രവേശം, അത് വായനയ്ക്ക് നൽകിയ അതിവൈപുല്യം, മറുഭാഗത്ത് അക്കാലം വരെ വ്യക്തികളുടെ മുകളിൽ ഉടമാവകാശം ഉണ്ടായിരുന്ന ഈ മതാധികാരവും ദൈവാധികാരവും ഒക്കെ ശിഥിലമായി മനുഷ്യനൊരു സ്വയം പര്യാപ്ത കർത്തൃത്വമായി ഉയർന്നു വരികയും അയാളുടെ ഭാവനയാണ് എഴുത്ത് എന്ന നിലയിലേക്ക് എഴുത്തിൻ്റെ അന്തരീക്ഷം മാറുകയും ചെയ്തു. ഇത് രണ്ടും ചേർന്ന് ലളിതമായിട്ട് പറഞ്ഞാൽ റെയ്മണ്ട് വില്യംസ് പറയുന്ന ഒരു കൗതുകമുള്ള കാര്യമാണ്, അച്ചടി വഴി വികസിച്ചു വന്ന ഈ വിപണിയും വ്യക്തികളുടെ സ്വയം പര്യാപ്തതയെക്കുറിച്ചുള്ള ആത്മാവബോധവും കൂടിക്കലർന്ന സന്ദർഭത്തിലാണ് ഈ വെറും അറിവ് എന്നതിൽ നിന്ന് ഈ സാഹിത്യമെന്ന ആധുനിക ധാരണയിലേക്ക് ഈ വാക്കിന് അർത്ഥപരിണാമം സംഭവിക്കുന്നത് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇത് അപ്പോൾ പോലും ഭാവനാത്മകമെന്നർത്ഥം ഉറക്കുന്നില്ല. അപ്പോൾ അദ്ദേഹം ഉദ്ധരിക്കുന്ന കൗതുകമുള്ളൊരു വാക്ക് പ്രയോഗം 1825 ഇംഗ്ലീഷ് ഭാഷയിലെ ഒരു പ്രയോഗം അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. ദ ഗ്രേറ്റസ്റ്റ് 2 നെയിംസ് ഇൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഈസ് സർ ഐസക് ന്യൂട്ടൺ ആൻഡ് ലോക്ക് എന്നാണ്, മിസ്റ്റർ ലോക്ക്. ലോക്ക് ഒരു തത്വചിന്തകനാണ്, ഐസക് ന്യൂട്ടൺ നമുക്കൊക്കെ അറിയുന്നത് പോലെ ശാസ്ത്രജ്ഞനാണ്. ഇംഗ്ലീഷ് സാഹിത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പേരുകൾ ഇവരാണ് എന്ന് 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പോലും എഴുതുന്നുണ്ട്. അതായത് സാഹിത്യമെന്നത് ഭാവനാത്മകം എന്ന തലത്തിൽ പൂർണ്ണമായി ഉറയ്ക്കാതെ സാഹിത്യമെന്നത് എല്ലാ തരത്തിലുള്ള എഴുത്തുകളെയും
ഉൾക്കൊള്ളുന്ന ഒരു സംജ്ഞയായി 19-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പോലും നിലനിൽക്കുന്നുണ്ട് എന്നാണ് അദ്ദേഹം ഇതിലൂടെ സൂചിപ്പിക്കുന്ന ഒരു കാര്യം. ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെ നാം ഇന്ന് മനസ്സിലാക്കുന്ന സാഹിത്യമെന്ന സങ്കല്പം ഇന്ത്യയിലാണെങ്കിൽ സഹിതമായതാണ് സാഹിത്യം എന്ന് അതിൻ്റെ ഒരു സാമാന്യ വിശദീകരണമുണ്ട്. ആനന്ദ് അതിനെക്കുറിച്ച് വിസ്തരിച്ച് എഴുതിയിട്ടുണ്ട്. സഹിതമായതാണ്, സഹിതമായത് എന്നുള്ളതിനെ വിശദീകരിക്കുമ്പോൾ ആനന്ദ് പറയുന്നുണ്ട്, പലതിൻ്റെയും ചേർന്നിരിപ്പാണ്, ചേരാത്തവയുടെ ചേർന്നിരിപ്പാണ്, വൈരുദ്ധ്യങ്ങളുടെ കലരലാണ്, അങ്ങനെ ചേർന്നിരിക്കുന്നു എന്നതാണ് സാഹിത്യത്തിൻ്റെ സവിശേഷത. ഒന്നു മാത്രമായി അതുമാത്രമായിരിക്കുന്ന വിജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും മണ്ഡലത്തിൽ നിന്ന് പലതിൻ്റെ ചേർച്ചയായിരിക്കാനുള്ള ശേഷിയാണ് സാഹിത്യത്തെ വ്യത്യസ്തമാക്കുന്നതെന്ന് ഇന്ത്യൻ സന്ദർഭത്തെ മുൻനിർത്തി ആനന്ദ് ഒരു ലേഖനത്തിൽ സാഹിത്യമെന്ന വാക്കിലേക്ക് സൂക്ഷിച്ച് നോക്കിയിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇന്ന് മനസ്സിലാക്കുന്ന സാഹിത്യമെന്ന സങ്കല്പം വാസ്തവത്തിൽ അത് അതിനൊരു ചരിത്രമുണ്ട് എന്നതാണ് ഞാൻ പറയുന്നത്. ആ വാക്കിൻ്റെ ഉള്ളിലൂടെ സഞ്ചരിച്ചാൽ ജ്ഞാനോദയത്തിനോടൊപ്പം വികസിച്ചു വരുന്ന ആധുനിക വ്യക്തിബോധവും സ്വയം പര്യാപ്തതയുള്ള മനുഷ്യൻ എന്ന സങ്കല്പവും ആ മനുഷ്യൻ്റെ ഭാവനാത്മകതയ്ക്ക് കാൽപ്പനിക ഘട്ടത്തിൽ കൈവന്ന വലിയ പ്രാധാന്യവും ആ ഭാവനാത്മക ലോകത്തിലാണ് മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം സാക്ഷാത്കരിക്കപ്പെടുന്നത് എന്ന റൊമാൻറ്റിക് അണ്ടർസ്റ്റാൻഡിങ് അതും കൂടിയൊക്കെ ചേർന്നിട്ടാണ് വാസ്തവത്തിൽ ഈ സാഹിത്യമെന്ന ഒരു സംജ്ഞ നാം ഇന്ന് കാണുന്ന അർത്ഥത്തിലേക്ക് എത്തിയത്. ഇതിൽ അപ്പോൾ തന്നെ മറ്റൊരു വൈരുദ്ധ്യം ഈ ഘട്ടത്തിൽ ഉടലെടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഘട്ടത്തിലാണ് സാഹിത്യമെന്ന് പറയുന്നതിനെ ഒരു സമൂഹത്തിൻ്റെ പൊതുസ്വത്തായി കാണുന്ന മട്ടിൽ പുതിയൊരു ഒരു കാഴ്ചപ്പാട് വരുന്നത്. അതായത് സാഹിത്യത്തെ നാഷണൽ ലിറ്ററേച്ചർ എന്ന നിലയിൽ കാണുക, ദേശീയ സാഹിത്യം, ഇന്ത്യൻ സാഹിത്യം എന്നോ മലയാള സാഹിത്യം എന്നോ ഫ്രഞ്ച് സാഹിത്യം എന്നോ ഒക്കെ കാണാൻ തുടങ്ങുകയും അങ്ങനെ സാഹിത്യത്തിന് ഒരു ജനതയുടെ പൊതു പൈതൃകം എന്ന നിലയിലുള്ള ഒരു ഉള്ളടക്കം സാഹിത്യത്തിന് മറുഭാഗത്ത് കിട്ടുകയും ചെയ്യുന്നു. ഇത് വാസ്തവത്തിൽ ഈ സങ്കല്പത്തെ ഒരു നിലയ്ക്ക് വൈരുദ്ധ്യത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. കാരണം ഒരു വ്യക്തിഗതമായ ഭാവനാത്മക തലം ആണ് സാഹിത്യമെന്ന സംജ്ഞയിൽ ഒരു ഭാഗത്തുള്ളതെങ്കിൽ ഒരു ജനതയുടെ പൊതു പാരമ്പര്യം എന്നതിനെ സൂചിപ്പിക്കുന്ന ഒന്നായിട്ടും ഈ സാഹിത്യമെന്ന സംജ്ഞ മാറുന്നു. ഇങ്ങനെ ഒരർത്ഥത്തിൽ പരസ്പര വിരുദ്ധമായ രണ്ട് ഊന്നലുകൾ ഒരേ സമയം ഉൾക്കൊണ്ടാണ് 19-ാം നൂറ്റാണ്ടാവുമ്പോഴേക്കും സാഹിത്യമെന്ന ധാരണ വികസിച്ച് വരുന്നത്. ഇപ്പോഴും വാസ്തവത്തിൽ അത് പൂർണ്ണമായിട്ടും ഇല്ലാതായിട്ടുമില്ല. ഈ സംജ്ഞയ്ക്കുള്ളിൽ ഈ വൈരുദ്ധ്യങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്ന് സാമാന്യമായിട്ട് പറയാം. അതുകൊണ്ട് സാഹിത്യവും ചരിത്രവും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ ഈ സാഹിത്യമെന്നതിൻ്റെ തന്നെ ഈ ചരിത്രപരമായ ഉള്ളടക്കം പ്രധാനമാണ്. ആധുനിക സമൂഹത്തോടൊപ്പം അതിൻ്റെ ഒരു ലോകാവബോധത്തെ സ്വാംശീകരിച്ചുകൊണ്ടാണ് സാഹിത്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണ നിലനിൽക്കുന്നത്. അത് ഹിസ്റ്റോറിക്കലി ലൊക്കേറ്റഡ് ആണ് നമ്മുടെ സാഹിത്യ സങ്കല്പം, സാഹിത്യമെന്ന സംജ്ഞയും അതിനെ ചുറ്റിപ്പറ്റിയുള്ള സങ്കല്പവും. അതല്ലാതെ അതൊരു കേവല സങ്കല്പമോ നിരപേക്ഷമോ ആയ ഒന്നല്ല ആധുനിക കാലത്തോട്. മൂന്ന് ബന്ധങ്ങളാണ് അതിൽ ഉള്ളത്. ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് മൂന്ന് തരം സവിശേഷ ബന്ധങ്ങളാണ്. ഒന്ന്, ആധുനിക വ്യക്തി, സ്വയം പര്യാപ്തതയുള്ള ഒറ്റതിരിഞ്ഞ മനുഷ്യൻ എന്ന ഒരു സങ്കല്പം. രണ്ട്, ഒരു സമൂഹം, ഒരു ഭാഷാ സമൂഹം എന്ന നിലയിലുള്ള ആധുനിക ദേശരാഷ്ട്രങ്ങളുടെയൊക്കെ അടിത്തറയായി മാറിയ ഭാഷാ സമൂഹ സങ്കല്പം. മൂന്ന്, അച്ചടി വികസിപ്പിച്ച വായനയുടെ ഒരു വലിയ മണ്ഡലം, വിപണി എന്ന് വേണമെങ്കിൽ പറയാം, വായനയുടെ പൊതുമണ്ഡലം എന്നും പറയാം. ഈ മൂന്ന് ഘടകങ്ങൾ സാഹിത്യമെന്ന സങ്കല്പവുമായി പല നിലയിൽ കൂടിക്കലർന്നിട്ടുണ്ട്. ഇപ്പോഴും ആ കെട്ടുപാടുകൾ പൂർണ്ണമായിട്ട് അഴിഞ്ഞു പോയിട്ടുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ആധുനിക ഘട്ടത്തിലെത്തുമ്പോൾ ഈ സാഹിത്യം അതുണ്ടാക്കുന്ന സൗന്ദര്യാത്മകത, ഇപ്പോൾ എസ്തെറ്റിക് എന്നുള്ള വാക്കിൻ്റെ ചരിത്രം നോക്കിയാൽ 18-ാം നൂറ്റാണ്ടിൽ റോമൻ ബൊങ്കാട്ടൻ എന്ന് പറയുന്ന ഒരു ചിന്തകനാണ് ഈ വാക്കുണ്ടാക്കുന്നത്. അത് ഈ മനുഷ്യരുടെ എന്താ പറയുക, മതാത്മകമോ ഭൗതികമോ ആയ ആലോചനകൾക്കും ഭാവനാക്രമങ്ങൾക്കും അപ്പുറത്തുള്ള ഒരു മണ്ഡലത്തെ, അകമ്പൻ പിന്നീട് അതിനെ എസ്തെറ്റിക് ഫീൽഡ്, സൗന്ദര്യാത്മക മണ്ഡലം എന്ന് സവിശേഷമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. കാരണം ദൈവാധികാരം മാറുന്നു, രാഷ്ട്രാധികാരം മാറുന്നു, ഇതിലൊന്നുമല്ലാതെ
മനുഷ്യർക്ക് കൈവരുന്ന ഒരു ധാർമ്മിക മണ്ഡലമായിട്ടാണ് അകമ്പനി എസ്തെറ്റിക് ഫീൽഡ് എന്ന് പറയുന്ന ഒന്നിനെ കാണുന്നത്. ഇത് ഏതാണ്ട് ഒരു 18th century അവസാനത്തോടെ 19th century തുടക്കത്തിലാണ് കാൻഡ് ഈ പറയുന്ന എസ്തെറ്റിക്കിനെ വലിയ ഒരു സംജ്ഞയാക്കി മാറ്റുകയും പാശ്ചാത്യ തത്വചിന്തയിലെ തന്നെ ഒരു സവിശേഷ മേഖലയായിട്ട് ലാവണ്യാത്മകത എന്നതിനെ വികസിപ്പിച്ചു കൊണ്ടുവരികയും ചെയ്യുന്നത്. ഇങ്ങനെ 19th century ആവുമ്പോഴേക്കും ലാവണ്യാത്മകതയുടെ ഒരു സവിശേഷ മണ്ഡലം വികസിച്ചു വരുന്നു, അച്ചടി വ്യാപിക്കുന്നു, സ്വയം പര്യാപ്ത വ്യക്തി എന്ന സങ്കല്പം വരുന്നു, ദേശീയ സാഹിത്യം എന്ന സങ്കല്പം വരുന്നു. ഇവയെല്ലാം കൂടിക്കലർന്ന് വ്യക്തികളുടെ സ്വയം പര്യാപ്തതയുള്ള പ്രതിഭാ വിലാസത്തിൻ്റെ ഒരാവിഷ്കാര രൂപമാണ് കലയിലും സാഹിത്യത്തിലുമൊക്കെയുള്ള സൗന്ദര്യാത്മകത എന്ന കാഴ്ചപ്പാട് വികസിച്ച് വരികയും ചെയ്യുന്നു. ലളിതമായിട്ട് പറഞ്ഞാൽ നാം ഇന്ന് സാഹിത്യമെന്ന് പറയുന്നത് വാസ്തവത്തിൽ എഴുതപ്പെട്ട സാഹിത്യ രചനകൾ അവയുടെ സാമാന്യമായ സംഗ്രഹം എന്നതിനപ്പുറം സാഹിത്യപരമായ നിരവധി സ്ഥാപനങ്ങളിലൂടെ കൂടി രൂപപ്പെട്ടു വരുന്ന ഒന്നാണ്. അതുകൊണ്ട് സാഹിത്യത്തെ ഒരു കേവല സംജ്ഞ എന്നതിനേക്കാൾ ഒരു വലിയ വ്യവഹാരമായിട്ട് ആധുനികതയുടെ ഘട്ടത്തിൽ മനസ്സിലാക്കണം എന്നതാണ് ഇതേക്കുറിച്ചുള്ളൊരു പുതിയ ധാരണ. അതിനകത്ത് സർവകലാശാലകളുണ്ട്, അക്കാദമികളുണ്ട്, പത്രനിരൂപണങ്ങളുണ്ട്, വിമർശകർ നടത്തുന്ന ആലോചനകളുണ്ട്, സാഹിത്യ സമ്മേളനങ്ങളുണ്ട്, സാഹിത്യ പ്രവർത്തകരുണ്ട്, ഗ്രന്ഥശാലകളുണ്ട്. ഇങ്ങനെ എത്രയോ സ്ഥാപനങ്ങൾ തമ്മിൽ കൂടിയിണങ്ങി പ്രവർത്തിച്ച് അതിനകത്ത് നിർമ്മിച്ചെടുക്കുന്ന ഒരു പുതിയ അനുഭവലോകമായിട്ട് സാഹിത്യം മാറിയിരിക്കുന്നു. അതല്ലാതെ കൃതികൾക്കകത്ത് സന്നിഹിതമായ ഒരാന്തരിക മൂല്യമല്ല, വ്യാവഹാരികമായി നിലവിൽ വരുന്ന ഒന്നാണ് പുതിയ സാഹിത്യ സങ്കല്പം.